അപ്പോൾ നമ്മൾ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ കൂടെ കൂട്ടാൻ പറ്റുക, അതായത് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ കൂടെ കൂട്ടാൻ പറ്റുക കുഞ്ഞു കൂട്ടുകാരാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മുടെ താരം. ഇതേപോലെ ഒരു ചെറിയൊരു കവറിനകത്താണ് വന്നേക്കണത്. ചെറിയൊരു പോർട്ടബിൾ ഗ്യാസ് സ്റ്റവ് ആണ്. നമുക്കിപ്പോൾ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇനി ഇതേപോലെ ഈ 4 കാലിങ്ങനെ ഇതേപോലെ വിടർത്തിയെടുക്കുക. പിന്നെ ഈ ചെറിയ പാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ച് പാചകം ചെയ്യാൻ സാധിക്കും. അതിനനുസരിച്ച് കുറച്ചുകൂടെ വലിയ പാത്രമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വലിയ പാത്രം വെക്കാം, ഒരു മീഡിയം ടൈപ്പ് പാത്രം വെക്കാൻ പറ്റും. നേരെ കുറച്ച് വലിയ പാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് അങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയ പാത്രം വെച്ച് നമുക്ക് പാചകം ചെയ്യാൻ സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്യാസിൻ്റെ ഒരു സിലിണ്ടറും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു സിലിണ്ടറാണ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ക്ലിപ്പ് ഉണ്ട്, ഈ ഒരു ആദ്യം ഈ സൈഡിലിട്ട് ലോക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ കുറച്ച് ഗ്യാസ് പോകും, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ലോക്കായി. അപ്പോൾ നമ്മൾ ഈ സാധനം ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഒക്കത്തേക്ക് ഒരു പാത്രം എടുത്ത് നോക്കും. ഇതേപോലെ പാത്രം വെച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് വെള്ളം, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിക്കാൻ കൊടുക്കുക. എന്നിട്ട് നൈസായിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് തുറന്നു കൊടുക്കണം. തുറന്നിട്ട് ഇതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ കത്തി. ഇനി ഫ്ലെയിം കൂട്ടി വെക്കണമെങ്കിൽ ഇതൊന്ന് പതുക്കെ തിരിച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം ഫുൾ ഫ്ലെയിം വെച്ചാൽ തീ ഭയങ്കര കൂടുതലായിരിക്കും. നമ്മുടെ ആവശ്യത്തിനുള്ളതിന് വെച്ചെടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്ത് ഈ വെള്ളത്തിൻ്റെ കൂടെ ഒരു കുറച്ച് ഗ്രാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കടുപ്പത്തിന് ആവശ്യമുള്ള ചായപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഫ്ലെയിം ഇത് കാണാത്തത് വെട്ടത്തിൻ്റെ കൊണ്ടാണ് കാണാത്തത്. അപ്പോൾ സംഭവം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓഫായി. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. ലേശം കടുപ്പം കൂടിപ്പോയി. ഇതേപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.